ഇന്നലെ ഉണക്കാൻ വെച്ച അരി ഇന്നിപ്പം പൊടിച്ചു കിട്ടിയിട്ടുണ്ട്. ഇത് പത്തലിൻ്റെ പൊടി, ഇത് പിട്ടിന് വേണ്ടിയിട്ടുള്ള പൊടി. അപ്പോൾ ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഭയങ്കര മഴയാണ്, രാവിലെ മുതലേ ഭയങ്കര മഴ. ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത് ഇറച്ചി ചോറ്, അതേപോലെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണം. അപ്പോൾ ഇറച്ചി ചോറിന് വേണ്ടിയിട്ട് 3 ഉള്ളി, 3 തക്കാളി, 6 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇനി ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചിക്കൻ ഫ്രൈ ആക്കാൻ കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി വേവിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ 1.5 സ്പൂണ് മുളക് പൊടിയും 2 സ്പൂണ് മല്ലിയും കൂടിയിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഈ വറുത്ത പൊടികളാണ് ഇനി നമ്മൾ വേവിക്കുമ്പം ബീഫിൽ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള മുളകും മല്ലിയും പൗഡർ ബീഫിൽ ഇട്ട് കൊടുത്തിട്ട് അതിന് അതേപോലെ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ പൗഡേഴ്സെല്ലാം ഇട്ടതിന് ശേഷം 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതായത് ഇറച്ചി പോകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ഇത് വിസിലിട്ട് വേവിച്ചെടുക്കാം. ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനാണിത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചെറുനാരങ്ങ 1/2 കഷ്ണം പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. മുളക് പൊടി 1 വലിയ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി 1 ചെറിയ സ്പൂണ്. ഇത് അറബിക് മസാലയാണ്, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഗൾഫിലത്തെ അറബിക് മസാലയാണ്, നല്ല ഫ്ലേവറാണ്. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇട്ട് കൊടുത്താൽ അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇനി 1/2 കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാരിനേഷൻ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. കറുത്ത ഹൽവ അൽവാസി ഉണ്ടാക്കിയിട്ട് അവരോട് നമ്മൾ മേടിച്ചതാണ്. ഹോം മെയ്ഡ് ഹൽവ, കറുത്ത ഹൽവ. ഇത് പത്തിരി ഒറോട്ടിയെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല നൈസായിട്ട് പൊടിച്ചിട്ടുള്ള പൊടിയാണിത്. അതേപോലെ ഇത് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തരി തരിയായിട്ട് പൊടിച്ചത്. ഒരു കിലോ അരിയാണ് വെക്കുന്നത് ഇറച്ചി ചോറിന് വേണ്ടിയിട്ട്. ഇറച്ചി വെന്തിട്ടുണ്ട്, ഇനി ഒന്ന് അതൊന്ന് വറ്റിക്കണം. പശു നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, ഇനി കുറച്ച് ഓയിൽ കൂടി ഒഴിക്കാം. ഇത് തവിട് തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിച്ചത്, തവിട് തന്നെയാണ്. ഉള്ളി വാടി വന്നപ്പോൾ അതിലേക്ക് ഹോൾ സ്പൈസസ് ഇട്ടിട്ടുണ്ട്. പട്ട, ഗ്രാമ്പൂ, അതേപോലെ തന്നെ ബേ ലീഫ്, അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഇനി വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളെ ഇറച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം വെള്ളം ഇനി കുറച്ചേ ഒഴിച്ച് കൊടുക്കണ്ടു അളവ്, കാരണം നമ്മൾ ഇറച്ചിയിലത്തെ വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കണം.
നമ്മളെ പെണ്ണുങ്ങളെ സ്ഥിരം പരിപാടിയാണ് കുറച്ച് മാറ്റി വെക്കല്. അപ്പോൾ ഇതിലേശം മാറ്റി വെച്ചിട്ടുണ്ട്. രാത്രി വല്ല ചപ്പാത്തിയാ മറ്റാക്കുമ്പോൾ എന്താക്കാം, കറിയായില്ലേ. അപ്പോൾ 2 കപ്പ് വെള്ളം കുറച്ചിട്ട് ബാക്കിയുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തത്, കാരണം നമ്മളെ ഇറച്ചിന്ന് വെള്ളമുണ്ട്. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പും നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ ഉപ്പ് ഇട്ടിന്. അപ്പോൾ ഇതിലിപ്പോൾ ഏതായാലും ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി തിളച്ച വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ വേഗം തിളച്ചിട്ടുണ്ട്. ഇനി അരി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ 1.5 കിലോ നമ്മളെ കഴുകി വെച്ചിട്ടുള്ള ജീരകശാല റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, 1/2 മുറി ലെമൺ. നമ്മുടെ കണ്ണൂക്കാര സ്പെഷ്യൽ ഇറച്ചി ചോറാണിത്. അപ്പൊ ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടുള്ള പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ എല്ലാം ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ഇനി 1 ട്രിപ്പ് കുറച്ചും കൂടി ബാക്കിയുണ്ട്. ഉമ്മാരി ചിക്കൻ ഫ്രൈ ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം വെള്ളയിലൊന്ന് വറ്റിയിട്ടുണ്ട്. അപ്പം ഉമ്മ ഒന്ന് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ബീഫ് വെച്ചിട്ടുള്ള ഇറച്ചി ചോറ് റെഡി ആയിട്ടുണ്ട്. ചിക്കനും ഫ്രൈ ആകുന്നുണ്ട്. അതുപോലെ ഫ്രൈ എല്ലാക്കുമ്പോൾ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. തിന്നണോ പഠിക്കണോ എന്നുള്ള അവസ്ഥയിലാണ് കുട്ടികൾ. മണ അടിച്ചിട്ട് വന്നതാണ് എൻ്റെ മുത്തപുത്രൻ. വേറൊരാൾ കാണുന്നതുകൊണ്ട് അടുക്കളയിൽ തന്നെ തീറ്റിച്ചതാണ്. നോക്കുമ്പോൾ എൻ്റെ 2-ാമത്തെ മോനും കണ്ടുപോയി. ഇത് ഉമ്മ ഇപ്പം ഉണ്ടാക്കിയ അച്ചാറാണ്, നല്ല അടിപൊളി മാംഗോ അച്ചാർ. ബെസ്റ്റ്. ഉപ്പാപ്പ ഇന്ന് മക്കൾക്ക് വേണ്ടിട്ട് ക്യാരം ബോർഡ് മേടിച്ചു കൊടുത്തു. മൊബൈലിൽ നിന്നും എന്താണ് മൊബൈൽ ഫോണിൽ നിന്നും ഒരു മോചനത്തിന് വേണ്ടിട്ട്. തീരെ